നമസ്കാരം. ഇന്ത്യയും റഷ്യയും സംയുക്തമായി നിർമ്മിച്ച ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലിൻ്റെ 3 ബാറ്ററികൾ ഇന്ത്യ $375 മില്യൺ ഫിലിപ്പൈൻസിന് നൽകുവാനുള്ള കരാറിൽ ഒപ്പിട്ടതിന് ശേഷം വിയറ്റ്നാമും ഇന്തോനേഷ്യയും സൗദി അറേബ്യയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും പോലുള്ള രാജ്യങ്ങളും ബ്രഹ്മോസ് ക്രൂയിസ് മിസൈൽസ് ഇന്ത്യയിൽ നിന്നും വാങ്ങുവാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് 36 തേജസ് ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ മലേഷ്യ ഇന്ത്യയിൽ നിന്നും വാങ്ങാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇറ്റലിയുടെയും സൗത്ത് കൊറിയയുടെയും റഷ്യയുടെയും പാകിസ്ഥാൻ്റെയും തുർക്കിയുടെയും ടെൻഡറുകളെ മറികടന്നിട്ടാണ് മലേഷ്യ തേജസ് അവരുടെ റോയൽ എയർഫോഴ്സിന് വേണ്ടി വാങ്ങാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മലേഷ്യ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഓരോ തേജസ് ഫൈറ്റർ എയർക്രാഫ്റ്റിനും 350 കോടി രൂപയാണ് ഇന്ത്യ ഇപ്പോൾ വിലയിട്ടിരിക്കുന്നത്. മലേഷ്യ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന തേജസ് ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റിൻ്റെ മുഴുവൻ തുകക്കും പകരം മലേഷ്യ ഇന്ത്യൻ ഗവൺമെൻറ്റിന് പാം ഓയിൽ മെറ്റൽ ആൻഡ് മിനറൽസ് ട്രേഡിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിലൂടെ ഇറക്കുമതി ചെയ്ത് നൽകാനാണ് ഇപ്പോൾ ഏകദേശ തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. മലേഷ്യ തേജസ് ഫൈറ്റർ എയർക്രാഫ്റ്റ് ഡീലുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് തന്നെയാണ് ഇന്ത്യയുടെ തേജസ് ഫൈറ്റർ വിമാനം വാങ്ങാൻ അർജൻറ്റീനയും ഈജിപ്തും UAE അടക്കമുള്ള രാജ്യങ്ങൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. മണിക്കൂറിൽ 2500 കിലോമീറ്റർ വേഗത്തിൽ തേജസിന് പറക്കാനാകുമെന്ന് മാത്രമല്ല പല ശ്രേണിയിലുള്ള എയർ ടു എയർ മിസൈലുകളും എയർ ടു ഗ്രൗണ്ട് മിസൈലുകളും അതുപോലെ എയർ ടു ഷിപ്പ് മിസൈലുകളും ഇതിന് അനായാസം തൊടുത്തുവിടുവാൻ സാധിക്കും. ഇങ്ങനെ അത്യാധുനിക ആയുധങ്ങൾ അനായാസം വഹിക്കാനും തൊടുത്തുവിടുവാനും ശേഷിയുള്ള ഈ വിമാനം ലോകത്തിലെ പല രാജ്യങ്ങളും ഇന്ത്യയിൽ നിന്ന് വാങ്ങുമെന്നാണ് ഇന്ത്യൻ ഗവൺമെൻറ്റും LCA DROയും ഇപ്പോൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.